ഫ്രണ്ട്സ്, ട്രഡീഷണൽ രീതിയിൽ ഒരു ലൈറ്റിംഗ് അറസ്റ്റർ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. കുറച്ചുകൂടി മികച്ച രീതിയിൽ തന്നെ ട്രഡീഷണൽ ആയിട്ടുള്ള ലൈറ്റിംഗ് അറസ്റ്റർ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ആദ്യത്തെ വീഡിയോയിൽ നമ്മൾക്ക് കുറച്ച് എക്കോണമി ആയിട്ടുള്ള ഒരു മോഡലാണ് നമ്മൾ കാണിച്ചിരുന്നത്. ഇന്നത്തേത് നമ്മൾ 2 സ്പൈക്ക് 2 എർത്തിങ് ഒക്കെ വെച്ചിട്ട് എങ്ങനെയാണ് ലൈറ്റിംഗ് അറസ്റ്റർ ചെയ്യുന്നത് എന്നുള്ളതാണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന വീഡിയോയിലുള്ളത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ലൈറ്റിംഗ് അറസ്റ്റർ നമ്മളൊരു സ്ഥലത്ത് ചെയ്യുന്ന സമയത്ത് ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന ബിൽഡിങ്ങിന്റെ നീളം, വീതി, പൊക്കം തുടങ്ങിയവയ്ക്കൊക്കെ തന്നെ വളരെ പ്രാധാന്യമുണ്ട്. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ എത്ര സ്പൈക്ക് വേണം അല്ലെങ്കിൽ ഏത് ഹൈറ്റിലുള്ള സ്പൈക്ക് വേണം എന്നൊക്കെ ഉള്ളത് തീരുമാനിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന എർത്തിങ്ങിന്റെ റെസിസ്റ്റൻസ് പവറിനും പ്രാധാന്യമുണ്ട്. അത് നമ്മൾ അളന്നു നോക്കിയതിന് ശേഷം എത്ര അടി താഴ്ചയിൽ എത്ര എർത്തിങ് നൽകണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം ഒരു ഡിസൈൻ ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ലൈറ്റിംഗ് അറസ്റ്റർ ഇവിടെ ചെയ്യുന്നത്. കൂടുതൽ കാര്യങ്ങളൊക്കെ ലൈറ്റിംഗ് അറസ്റ്റർ ചെയ്യുന്ന സമയത്ത് അതിന്റെ വീഡിയോയോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ നമ്മൾ റെസിസ്റ്റൻസ് അളന്ന് തിട്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എർത്തടിക്കാനായിട്ട് 5 മീറ്റർ അകലത്തിൽ 2 കുഴികളാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. ഏകദേശം 3 മീറ്റർ താഴ്ചയോളം വരുന്ന കുഴികളായിരിക്കും നമ്മൾ ഈ ഭാഗത്തായിട്ട് എടുക്കുന്നത്. ഇവിടെ നമ്മൾ കാണുന്നത് മെഗറാണ്. എർത്തിങ്ങിൻ്റെ വാല്യൂ അളക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഉപകരണമാണ്. എർത്തിങ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള കോപ്പർ പ്ലേറ്റാണ് നമ്മൾ ഈ കാണുന്നത്. ഇത് 600 mm × 600 mm ആണ് സൈസ് വരുന്നത്. 3 mm തിക്നെസ്സുമാണ് ഇതിന് വരുന്നത്. ഇത്തരത്തിലുള്ള 2 പ്ലേറ്റുകളാണ് നമ്മൾ എടുക്കുന്നത്. എർത്തിങ്ങിനായിട്ടുള്ള കോപ്പർ സ്ട്രിപ്പ് വയറാണിത്. 25 mm ആണ് ഇതിൻ്റെ സൈസ് വരുന്നത്. പ്യുവർ കോപ്പർ ആയതുകൊണ്ട് തന്നെ ഇത് ഈസി ആയിട്ട് ബെൻഡ് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. ജോയിൻ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള കോപ്പർ റിബേറ്റുകളാണിവ. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ നട്ട് ബോൾട്ടും കോപ്പറിൻ്റെ റിബേറ്റുകളുമാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ബിൽഡിങ്ങിൻ്റെ മുകളിൽ വെക്കുവാൻ ആവശ്യമായിട്ടുള്ള കോപ്പർ സ്പൈക്കുകളാണിത്. ഹെവി ഡ്യൂട്ടി മോഡലാണിത്. ഇവിടെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യം തന്നെ കോപ്പർ ഷീറ്റിൽ ആവശ്യമായ ഹോളുകൾ നമ്മൾ ഇടുകയാണ്. 600 × 600 mm കോപ്പർ ഷീറ്റാണ് ഈ കാണുന്നത്. ഏകദേശം 9 കിലോയ്ക്കും 10 കിലോയ്ക്കും ഇടയ്ക്കായിരിക്കും സാധാരണ ഇതിൻ്റെ തൂക്കം വരുന്നത്. ഇത് നമ്മുടെ 25 mm സ്ട്രിപ്പ് ഡ്രില്ല് ചെയ്യുകയാണ്. ആദ്യം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു കോപ്പർ സ്ട്രിപ്പ് പ്യുവർ ആയതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് ബെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുമെന്ന്. നമ്മൾ ഡ്രില്ലിങ് ചെയ്തതിന് ശേഷം ആ ഭാഗമെല്ലാം നന്നായിട്ട് ബഫ് ചെയ്തെടുക്കും. ജോയിൻറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ടിന്നിങ് ചെയ്യുമ്പോൾ നന്നായിട്ട് പ്രതലവുമായിട്ട് കോണ്ടാക്റ്റ് കിട്ടുന്നതിനാണ് ബഫിങ് ചെയ്യുന്നത്. കോപ്പറിൻ്റെ സ്ട്രിപ്പിൽ നമ്മൾ ബഫ് ചെയ്യുകയാണ്. 2 വശവും നന്നായിട്ട് ബഫ് ചെയ്തതിന് ശേഷം ടിന്ന് ചെയ്യുന്നതുകൊണ്ട് തന്നെ വളരെ നല്ല കോണ്ടാക്റ്റ് കിട്ടും. എത്ര വർഷം കഴിഞ്ഞാലും കോണ്ടാക്റ്റിന് യാതൊരുവിധ പ്രയാസങ്ങളും ഉണ്ടാകത്തില്ല. കോപ്പർ പ്ലേറ്റും കോപ്പർ സ്ട്രിപ്പും നന്നായി ബഫ് ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് ഹീറ്റ് ചെയ്യും. അതിനുശേഷം ആ പ്രതലങ്ങളാണെങ്കിൽ ടിന്നിങ് ചെയ്യുന്നതാണ്. പ്ലേറ്റും സ്ട്രിപ്പും നന്നായിട്ട് ടിൻ ചെയ്തതിന് ശേഷം കോപ്പർ റിബേറ്റ് ഉപയോഗിച്ചും എസ്എസിൻ്റെ നട്ട് ബോൾട്ട് ഉപയോഗിച്ചും നമ്മൾ ജോയിൻ ചെയ്യും. ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ആ പ്രതലം ടിൻ ചെയ്യുന്നതാണ്. കുഴിച്ചിട്ടതിന് ശേഷം കോപ്പർ പ്ലേറ്റിൻ്റെ ഭാഗം നനച്ചു കൊടുക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന GI പൈപ്പാണിത്. കോപ്പർ ഷീറ്റ് ബലവത്തായിട്ട് ഭൂമിയിൽ നിലനിർത്തുന്നതിനും ഈ GI പൈപ്പ് സഹായകരമാണ്. GI പൈപ്പും കോപ്പർ ഷീറ്റും തമ്മിൽ നമ്മൾ കോപ്പർ സ്ട്രിപ്പ് ഉപയോഗിച്ച് തന്നെ ജോയിൻ ചെയ്യും. GI പൈപ്പും കോപ്പർ സ്ട്രിപ്പും തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഭാഗങ്ങൾ നമ്മൾ ബഫ് ചെയ്യുകയും ടിൻ ചെയ്യുകയെല്ലാം ചെയ്യാറുണ്ട്. ലൈറ്റിംഗ് അറസ്റ്റർ ചെയ്യുമ്പോൾ
ജോയിൻ ചെയ്യുന്ന ഭാഗങ്ങൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കോപ്പർ ഷീറ്റ്, കോപ്പറിൻ്റെ സ്ട്രിപ്പ്, GI പൈപ്പ് എല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചതിന് ശേഷം കുഴിയിലേക്ക് ഇറക്കാനായിട്ട് നമ്മൾ തയ്യാർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ 2 യൂണിറ്റ് ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. 3 മീറ്റർ താഴ്ചയുള്ള 2 കുഴികളാണ് നമ്മളിത് ഫിറ്റ് ചെയ്യുന്നതിനായിട്ട് എടുത്തിരിക്കുന്നത്. കോപ്പറിൻ്റെ പ്ലേറ്റ് മൂടുന്നതിനായിട്ട് നമ്മൾ കരി ഉപയോഗിക്കും. പണ്ട് കാലത്തൊക്കെ കരിയുടെ കൂടെ ഉപ്പ് കൂടി ഇടാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ആരും തന്നെ ഉപ്പ് ഉപയോഗിക്കാറില്ല. കോപ്പർ പ്ലേറ്റ് ഫുള്ളായിട്ട് മൂടുന്നത് വരെ നമ്മൾ കരിയും മണലും മിക്സ് ചെയ്താണ് ഇതിൽ ഇടുന്നത്. കോപ്പർ പ്ലേറ്റിന് ചുറ്റും ഈർപ്പം നിലനിർത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ രീതിയിൽ കരിയും മണലും ഉപയോഗിച്ച് സെറ്റ് ചെയ്യുന്നത്. ആറ്റുമണൽ ലഭിക്കുമെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. പക്ഷേ നമുക്ക് ഇപ്പോൾ ആറ്റുമണലിൻ്റെ ലഭ്യത ഇല്ലാത്തത് കൊണ്ട് സാധാരണ മണ്ണ് തന്നെയാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. മണ്ണിട്ട് മൂടുന്നതോടൊപ്പം തന്നെ നമ്മൾ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കും. പുറത്തുകൂടിയും GI പൈപ്പിനകത്തുകൂടിയും നമ്മൾ വെള്ളം ഒഴിച്ച് മണ്ണ് താഴുന്ന മുറയ്ക്ക് വീണ്ടും മണ്ണ് അതിലേക്ക് നിറച്ചുകൊണ്ടിരിക്കും. ആദ്യത്തെ കുഴിയിൽ നിന്ന് 5 മീറ്റർ മാറി നമ്മൾ അടുത്ത കോപ്പർ പ്ലേറ്റും കുഴിച്ചിട്ടു. അതിനുശേഷം നമ്മൾ കോപ്പർ പ്ലേറ്റിലേക്ക് ബന്ധിപ്പിച്ചിട്ടുള്ള സ്ട്രിപ്പുകൾ തമ്മിൽ ജോയിൻ ചെയ്യും. ഈ സ്ട്രിപ്പുകളൊക്കെ തന്നെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ബഫ് ചെയ്ത് ടിന്നിങ് ചെയ്തതിന് ശേഷമാണ് ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം വീണ്ടും അത് ടിന്നിങ് ചെയ്യുന്നതാണ്. മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയോടൊപ്പം തന്നെ വർക്കിൻ്റെ ക്വാളിറ്റിക്കും ലൈറ്റിംഗ് അറസ്റ്റിന് വളരെ പ്രാധാന്യമുണ്ട്. കോപ്പർ റിബേറ്റ് ഉപയോഗിച്ച് റിബേറ്റ് ചെയ്തതിന് ശേഷം SS-ൻ്റെ നട്ട് ബോൾട്ട് ഉപയോഗിച്ചും നമ്മൾ ഈ സ്ട്രിപ്പുകൾ തമ്മിൽ മുറുക്കുന്നുണ്ട്. ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഉറപ്പിക്കുന്നതിനായിട്ടുള്ള സ്പൈക്കാണിത്. നീഡിൽ ഫിറ്റ് ചെയ്യുന്നതിനായിട്ടാണ് ഈ ഹോളുകളുള്ളത്. നീഡിലുകളും കോപ്പർ തന്നെയാണ്. എല്ലാ ഹോളുകളിലും നമ്മൾ നീഡിൽ സെറ്റ് ചെയ്തതിന് ശേഷം നന്നായിട്ട് തന്നെ ടൈറ്റ് ചെയ്യും. 7 നീഡിലിൻ്റെ ഹെവി ഡ്യൂട്ടി സ്പൈക്കാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. സ്പൈക്കുകൾ നല്ലതല്ല എങ്കിൽ ഇടിമിന്നൽ സമയത്ത് ഇത് പൊട്ടിത്തെറിച്ച് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. സ്പൈക്കും സ്ട്രിപ്പും കൂടെ ജോയിൻ ചെയ്തതിന് ശേഷം ടിന്നിങ് ചെയ്യും. സ്പൈക്ക് ബിൽഡിങ്ങിന് മുകളിലായിട്ട് ഉറപ്പിക്കുന്ന ഭാഗമാണ് കാണുന്നത്. ഏറ്റവും പുറത്തായി GI പൈപ്പ് വരും. അതിനുള്ളിൽ PVC പൈപ്പ് വരും. അതിനുള്ളിലൂടെയാണ് സ്പൈക്കും അതിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന സ്ട്രിപ്പും കടന്നു പോകുന്നത്. ബിൽഡിങ്ങിൻ്റെ മുകളിൽ GI പൈപ്പ് നന്നായിട്ട് വെൽഡ് ചെയ്ത് ചേർക്കുകയാണ് ചെയ്യുന്നത്. ശക്തമായ കാറ്റിലും സ്പൈക്ക് മറിഞ്ഞ് വീഴാതിരിക്കത്തക്ക രീതിയിൽ ഇത് ബലവത്തായിട്ട് തന്നെ ഉറപ്പിക്കേണ്ടതാണ്. GI പൈപ്പ് നന്നായിട്ട് വെൽഡ് ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം കോപ്പറിൻ്റെ സ്ട്രിപ്പുകൾ തമ്മിൽ ജോയിൻ ചെയ്യും. 2 സ്പൈക്കുകളാണ് നമ്മളിവിടെ നൽകിയിരിക്കുന്നത്. ഈ 2 സ്പൈക്കുകൾ തമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷം അത് എർത്തിങ്ങിലേക്ക് കണക്റ്റ് ചെയ്യും. വീഡിയോയുടെ ആദ്യ ഭാഗത്ത് കാണിച്ച എർത്തിങ് പ്ലേറ്റ് കുഴിച്ചിട്ട ഭാഗമാണിത്. 2 എർത്തിൻ്റെ കുഴികളാണ് നമ്മൾ എടുത്തിരുന്നത്. എർത്ത് പ്ലേറ്റിൻ്റെ ഭാഗത്തേക്ക് വെള്ളം ഒഴിക്കുന്നതിനായിട്ടെടുത്തുള്ള GI പൈപ്പിലേക്ക് നമ്മൾ കണക്ട് ചെയ്തിട്ടുള്ള PVC പൈപ്പാണിത്. ഇത് ഒരു അടപ്പൊക്കെ ഉപയോഗിച്ച് നമ്മൾ അടച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഒഴിച്ച് ആ ഭാഗത്ത് നനവ് നിലനിർത്തുവാനായിട്ട് സാധിക്കുന്നതാണ്. മണ്ണ് താഴുന്നതിനനുസരിച്ച് നമ്മൾ കുഴിയിലേക്ക് മണ്ണിട്ട് കൊടുക്കേണ്ടതാണ്. എർത്തിങ് പോയിൻറ്റിനും സ്പൈക്കിനും ഇടയിലായിട്ട് നമ്മൾ ഒരു ടെസ്റ്റിംഗ് ബോക്സ് വെക്കാറുണ്ട്. ഇയർലി ടെസ്റ്റ് ചെയ്യുന്നതിനായിട്ടാണ് ഇത്തരത്തിലൊരു ബോക്സ് ഫിറ്റ് ചെയ്യുന്നത്. ഈ ജോയിൻറ്റുകൾ അഴിച്ചതിന് ശേഷം നമ്മൾ റെസിസ്റ്റൻസ് ചെക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ മുകളിലായിട്ട് 30 കിലോ വാട്ടിൻ്റെ സോളാർ പ്ലാന്റ് കൂടി നമ്മൾ ഇൻസ്റ്റലേഷൻ ചെയ്തിട്ടുണ്ട്. സോളാർ പാനലിനും ബിൽഡിങ്ങിനും ഒരുപോലെ പ്രൊട്ടക്ഷൻ കിട്ടത്തക്ക രീതിയിലുള്ള 2 സ്പൈക്കാണ് മുകളിലായിട്ട് ഉറപ്പിച്ചിട്ടുള്ളത്. ട്രഡീഷണലായ രീതിയിൽ
ഒരു ലൈറ്റിംഗ് അറസ്റ്റർ എങ്ങനെയാണ് ബെറ്റർ ക്വാളിറ്റിയിൽ ചെയ്യുന്നത് എന്നുള്ളതായിരുന്നു നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചിരുന്നത്. മറ്റു പല രീതിയിലും നമുക്ക് ലൈറ്റിംഗ് അറസ്റ്റുകൾ ചെയ്യാനായിട്ട് സാധിക്കും. പുതിയ ടെക്നോളജിയൊക്കെ ധാരാളമായിട്ട് ഇതിനകത്ത് അപ്ലൈ ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ കൂടുതൽ വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. കൂടുതൽ സോളാർ നേച്ചർ ടെക് വീഡിയോകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.